ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഐഫോൺ 16 പ്രോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊല്ലത്തുള്ള ഇമേജിൻ ആപ്പിളിൻ്റെ ഷോറൂമിലേക്ക് വന്നേക്കുവാണ്. മാടനടയിലാണ് ഷോറൂം. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഐഫോൺ എടുക്കാൻ പോവുകയാണെന്ന്. ഒരിക്കലുമല്ല, ഞാൻ ഐഫോൺ എടുക്കുന്നില്ല. നമ്മുടെ കസിനായ അജിത്തിനും ഫാമിലിക്കും വേണ്ടിയിട്ടാണ് ഐഫോൺ എടുക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ ഫോണൊക്കെ സെലക്ട് ചെയ്ത് കേട്ടോ. ഐഫോൺ 16 പ്രോ ആണ്, പ്രോ മാക്സ് അല്ല, 16 പ്രോ 256 GB ആണ്. ഡെസേർട്ട് ടൈറ്റാനിയം എന്ന് പറഞ്ഞ കളറാണ്. നമ്മൾ കുറേ ഷോറൂമുകളിലൊക്കെ വിളിച്ച് ചോദിച്ചു, സാധനം കിട്ടിയില്ല. അങ്ങനെ അജിത്തിൻ്റെ കൂട്ടുകാരനും അജിത്തിൻ്റെ വൈഫും എല്ലാവരും കൂടെയാണ് വന്നത്. നമ്മുടെ പൊന്നു ചേച്ചിയുടെ മോളാണ്. അപ്പോൾ എല്ലാവരും കൂടെയാണ് വന്നത്. നമ്മൾ നേരെ ഐഫോൺ എടുക്കാനായിട്ട്. അപ്പം പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള ചളികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്നെങ്കിൽ സ്കിപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ ഐഫോൺ എടുക്കുമ്പോൾ അതിന് പ്രൊട്ടക്ഷനായിട്ടുള്ള കവറൊക്കെ മേടിക്കണമല്ലോ. അപ്പം പ്രൊട്ടക്ഷനായിട്ടുള്ള കവറൊക്കെ മേടിച്ചു. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള കവറാട്ടോ ഇവിടെ ഉള്ളത്. പക്ഷേ ഇച്ചിരി വില കൂടുതലാണ്, എക്സ്പെൻസീവാണ്. എന്നാലും നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള കവറുകളാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ എക്സിക്യൂട്ടീവായിട്ടുള്ള പുള്ളിക്കാരൻ പറഞ്ഞു തരുന്നത്. അപ്പം ആപ്പിൾ കെയറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ആപ്പിൾ കെയറൊന്നും എടുത്തില്ല, അതിന് നല്ല റേറ്റ് വരും. ആപ്പിൾ കെയർ എടുക്കുന്നതിന് ഏതാണ്ട് 15,000 തൊട്ട് 20,000-നകത്തൊക്കെയാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഐഫോണെല്ലാം സെലക്ട് ചെയ്തു. ഐഫോണിൻ്റെ ചാർജറിനും കാശ് കൊടുക്കണമല്ലോ. അപ്പം ഐഫോണിൻ്റെ ചാർജറും ഒക്കെ മേടിച്ചു. അപ്പം ബില്ല് സെറ്റിൽ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് മുമ്പേ ആയിട്ട് ഈ കവറും കാര്യങ്ങളും ഒക്കെ സെലക്ട് ചെയ്യുവാണ്. അപ്പം പൈസ കൊടുക്കുന്നത് മുഖത്തെ എക്സ്പ്രഷനും കൂടെ എനിക്ക് വേണം. പൈസ കൊടുക്കുമ്പോഴുള്ള ചിരിച്ചോണ്ട് നല്ലൊരു ചിരിക്ക്. അവളുടെ മുഖം അത്ര തെളിച്ചതല്ല, പോരാ. അങ്ങനെ നമ്മൾ അജിത്തിൻ്റെ 16 പ്രോ മേടിച്ചിരിക്കുകയാണ്. എന്തുകൂടാന്നുള്ളത് പറക്കണോ? അൺബോക്സ്. അങ്ങനെ നമ്മൾ 16 പ്രോ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ചെറുക്കൻ ഭയങ്കര അലമ്പ്, ഭയങ്കര ബഹളം. അങ്ങനെ ഇതാണ് നമ്മുടെ സാധനം.
അങ്ങനെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഫോൺ. അങ്ങനെ ഐഫോണിൻ്റെ ഫസ്റ്റ് ഐഫോൺ ആദ്യമായിട്ട് എടുക്കുവാണ് 16 Pro. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് അവൻ്റെ മുഖത്ത്, പിന്നെ കാശ് പോയതിൻ്റെ ഒരു സങ്കടവും ഉണ്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ ഫോൺ അൺബോക്സ് ചെയ്തു. ഇതാണ് ഡെസേർട്ട് ടൈറ്റാനിയം. നല്ല ലുക്കുണ്ട് കേട്ടോ ഫോൺ, അടിപൊളി ഫോൺ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിക്ചർ ക്വാളിറ്റി വേറെ ലെവൽ, ഒന്നും പറയാല്ല, ഫോട്ടോ എടുത്തായിരുന്നു. അങ്ങനെ തന്നെ ആപ്പിളിൻ്റെ ലോഗോയൊക്കെ വന്ന് ഓണാക്കിയിരിക്കുകയാണ്. അങ്ങനെ 16 Pro Max, ഇതിൻ്റെ കൂടെ വരുന്നതായ ഒരു കേബിളും പിന്നെ സിം ഇജക്റ്റിംഗ് ടൂള് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആപ്പിളിൻ്റെ ലോഗോ പോലും അവന്മാർ വെച്ചിട്ടില്ല, എടുത്ത് കളഞ്ഞ്. എന്തോന്നടി, എന്തൊരു തേപ്പടേ ആപ്പിള്. അങ്ങനെ ഫൈനലി ആപ്പിൾ ഫാമിലി ജോയിൻ ചെയ്തിരിക്കുന്ന നമ്മുടെ അജിത് സാറിൻ്റെ ചിരിച്ചുകൊണ്ടുള്ള ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് എല്ലാം സെറ്റാക്കിക്കൊണ്ട് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ആദ്യമായിട്ട് ആപ്പിളിൻ്റെ ഫോൺ പിടിച്ചതിനകത്തുള്ള ഏതാണ്ടൊക്കെ കുത്തിക്കൊണ്ടിരിക്കുന്ന ലേ പൊന്നു. അപ്പം അവിടുന്ന് എല്ലാവരോടും ബൈ പറഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി വേണം ഇതിനകത്ത് ഫസ്റ്റ് സെൽഫി എടുക്കണമല്ലോ നമുക്ക്. ഫസ്റ്റ് സെൽഫിയൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ ചെറുക്കൻ ഭയങ്കര അലമ്പ്. അങ്ങനെ അവിടുന്ന് നമ്മൾ ബൈ പറഞ്ഞ് നേരെ പുറത്തോട്ട് ഇറങ്ങുന്നു. ഫസ്റ്റ് സെൽഫിയൊക്കെ എടുക്കണം. ക്യാമറ ക്വാളിറ്റി ഒന്നും നോക്കിയിട്ടില്ല അകത്ത്, എല്ലാം വെളിയിൽ ഇറങ്ങിയിട്ട്. അങ്ങനെ ഫസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി, DSLRനെയൊക്കെ വെല്ലുന്ന ക്വാളിറ്റി. ഇവൻ്റെ കയ്യിലൊരു DSLR ഉണ്ട്, അതിനൊക്കെ കിടിലൻ ക്വാളിറ്റി. ഇതൊക്കെ കാണുമ്പോഴാണ് എൻ്റെ ഫോണൊക്കെ എടുത്ത് തോട്ടിലറിയാൻ തോന്നുന്നത്. അമ്മാതിരി ക്വാളിറ്റി കേട്ടോ. ഐഫോൺ വേറെ ലെവൽ, ഒന്നും പറയാനില്ല, കിടിലം. നമുക്കൊരു ദിവസം മേടിക്കണം. അങ്ങനെയല്ല, അവനവിടെ ബേളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കൊച്ചിറക്കൻ. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. എവിടാ ഫുഡ് കഴിക്കാൻ പോകുന്നത്? അപ്പം നമ്മൾ ഫോണൊക്കെ എടുത്തിട്ട് നേരെ RP മാളിൽ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഐഫോൺ എടുത്ത് എൻ്റെ ചിലവ് നടത്താൻ പോവുകയാണ്. അപ്പം നേരെ നമ്മൾ RP മാളിൽ എത്തിയിട്ടുണ്ട്. നേരെ എങ്ങോട്ടാ? ഫുഡ് കോർട്ടിലോട്ട് പോകാൻ പോവാം. ഫുഡ് കോർട്ട് ലക്ഷ്യമാക്കി പോകുന്നു. ഫുൾ അലമ്പ്, ഇറങ്ങി കയറി. എവിടാ നമ്മൾ പോകുന്നത്? 6 4 അങ്ങനെ നമ്മളെ കൊല്ലത്തെ RP മാളിലെ ഫുഡ് കോർട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം ഫുഡ് കോർട്ടിൽ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. ഇവൻ അവിടെ ഒരു ഷോപ്പിൽ ചായയും വടയൊക്കെ കണ്ടപ്പോൾ അത് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അതിനുള്ള മറുപടി ഞാൻ അവന് കൊടുത്തിട്ടുണ്ട്. അവിടെ തലശ്ശേരി കിച്ചൺ അങ്ങനെ എന്തോ ഒരു ഷോപ്പുണ്ട്. അവിടെ അത്യാവശ്യം നല്ല ഫുഡാണ്, ഞാൻ പോയി കഴിച്ചിട്ടുണ്ട് നേരത്തെ. അങ്ങനെ നമ്മൾ വീണ്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്ത് വാങ്ങണം, എന്ത് സെലക്ട് ചെയ്യണം എന്നാണ് കൺഫ്യൂഷൻ.
അങ്ങനെ ഫൈനലി നമ്മൾ സീറ്റൊക്കെ കിട്ടി ഇരുന്നു. നമ്മൾ ഓർഡർ ചെയ്ത സാധനം വരാൻ ഒരു 15 മിനിറ്റ് ലേറ്റാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് ഒരു സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ എന്തോ പാനിപൂരിയോ അങ്ങനെ എന്തോ ബേൽപൂരിയോ അങ്ങനെ എന്തോ ഒരു സാധനം. അപ്പോൾ അത് ഓർഡർ ചെയ്തു. മറ്റേ ഫ്രൈഡ് ചിക്കന് വേണ്ടിയിട്ട്, ചിക്കിങ്ങിലെ ഫ്രൈഡ് ചിക്കന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അതിനിടയ്ക്ക് ഫോട്ടോ എടുത്ത് തള്ളുന്ന ലേ അജിത്ത് ആണ് നമ്മൾ കണ്ടത്. അങ്ങനെ നമ്മുടെ ഫുഡിൻ്റെ ടൈമായി. ഫുഡ് തന്നെ നമ്മുടെ നന്ദകുമാർ പോയി എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ പെപ്സിയൊക്കെ ഇതാ വന്നേക്കുന്നു. അപ്പം ഇനി ഇത് കഴിക്കട്ടെ. ഒന്നുമില്ല, ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഐഫോൺ എടുക്കാൻ പോയി, അതിൻ്റെ ട്രീറ്റ് ഇവൻ ചെയ്തു. അങ്ങനെ പ്രത്യേകിച്ച് വേറെ സംഭവങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ ഒരു വ്ളോഗ് ആക്കാം എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നേരെ ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴത്തേന് മേളിൽ കുട്ടികളുടെ പ്ലേ ഏരിയ ഉണ്ട്. അവിടെ പോയി കൊച്ചു ചെറുക്കനിങ്ങനെ കാണിച്ചൊക്കെ കൊടുത്തപ്പോൾ അവൻ ഈ കാറിനകത്ത് കയറണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് കാറിനകത്ത് കയറുന്നതിന് 3 റൗണ്ട് അടിക്കുന്നതിന് 100 രൂപയാണ്. അപ്പോൾ റിമോട്ട് കാറാണ്, പ്ലേ ഉട്ടോപ്പി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവിടെ കയറി അവനെ കുറച്ച് എൻജോയ്മെൻ്റൊക്കെ ആയി ചെയ്യിപ്പിച്ചു. ഫൈനലി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. അവൻ കാറിലൊക്കെ കയറി കളിക്കുന്നു, അതൊക്കെയാണ്. അപ്പം RP മണി വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഒക്കെ മേളിൽ പുതുതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. ഫുഡൊക്കെ കഴിക്കാം, എൻജോയ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, സീ യു, താങ്ക് യു ഫോർ വാച്ചിങ്.